എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഒരു നടൻ എന്ന് തന്നെ പറയാം, വിജയബാബു സാറിൻ്റെ പുതിയൊരു കാറാണ് ടൊയാറ്റോ വെൽഫെയർ. മിക്ക നടന്മാർക്കും ഈ കാറുണ്ട്. വിജയബാബു സാറിൻ്റെ ടൊയാറ്റോ വെൽഫെയറിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഫോട്ടോസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും തന്നെ കാണാം. അതുവരേക്കും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. വീണ്ടും കാണാം. ബൈ.